നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കൊടുംവനത്തിൽ കൂറ്റൻ വിമാനം വീണ് കിടക്കുന്നത് കണ്ടെത്തി. ആരെയും അതിശയിപ്പിക്കുന്ന ഈ ദൃശ്യങ്ങൾ ലഭിച്ചത് ഗൂഗിൾ മാപ്പിംഗ് ക്യാമറയിലാണ്. പതിവ് പോലെ ഗൂഗിൾ സാറ്റലൈറ്റ് മാപ്പ് അപ്ഡേഷൻ ഉപഗ്രഹ ക്യാമറ വഴി നടത്തവേ വിമാനം കാട്ടിനുള്ളിൽ വീണ് കിടക്കുന്നത് കാണുകയായിരുന്നു. 4 വർഷക്കാലമായി ഒരു പ്രഹേളികയായി അവശേഷിക്കുന്ന മലേഷ്യൻ എയർലൈൻസിൻ്റെ MH370 വിമാനത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ ഗൂഗിൾ മാപ്പ് കൊടുംവനത്തിൽ ഒരു വിമാനം കണ്ടെത്തിയിരിക്കുന്നു. ലിവർപൂളിൽ നിന്നുള്ള ജോൺ ബെൻസൺലിയുടെയാണ് കണ്ടെത്തൽ. ഇത് കാണാതായ മലേഷ്യൻ വിമാനമാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വടക്കേ മലേഷ്യയിലെ തന്നെ ഒരു കൊടുംവനത്തിൽ വിമാനം കിടക്കുന്നതായാണ് കണ്ടെത്തൽ. സാറ്റലൈറ്റ് ചിത്രം സഹിതമാണ് ജോൺ തൻ്റെ വാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വലിയൊരു വിമാനത്തിന്റെ രൂപമാണ് സാറ്റലൈറ്റ് ചിത്രത്തിൽ കാണുന്നത്. കൊടും കാടിനുള്ളിലാണ് വിമാനം കാണുന്നത്. എന്നാൽ ചിത്രത്തിൽ കാണുന്നത് മലേഷ്യൻ വിമാനമാകാനുള്ള സാധ്യത കുറവാണ്. സാറ്റലൈറ്റ് ചിത്രം പകർത്തുന്ന സമയത്ത് പ്രദേശത്തുകൂടി വിമാനം പറന്നതാകാനാണ് സാധ്യതയെന്നാണ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിലയിരുത്തുന്നവർ പറയുന്നത്. ഗൂഗിൾ മാപ്പിൽ മണിക്കൂറുകളോളം ചിലവിട്ടാണ് ഇയാൾ വിമാനത്തിന്റെ ചിത്രം കണ്ടെത്തിയിരിക്കുന്നത്. 2014 മെയ്യിൽ ചിത്രീകരിച്ച സാറ്റലൈറ്റ് ചിത്രത്തിലാണ് വിമാനം കണ്ടെത്തിയിരിക്കുന്നത്. 2014 മാർച്ച് 8 മലേഷ്യൻ വിമാനം കാണാതാകുന്നത്. എന്തായാലും സംഭവസ്ഥലം നേരിട്ട് സന്ദർശിക്കുമെന്ന് ഇയാൻ മിൻസൻ പറഞ്ഞു. തെക്കൻ കംബോഡിയയുടെ വിദൂര ഭാഗത്തായാണ് വിമാനത്തിൻ്റെതെന്ന് കരുതുന്ന ചിത്രം കണ്ടെത്തിയിരിക്കുന്നത്. 2014 മാർച്ച് 8 മലേഷ്യയിലെ കൊലാലംപൂരിൽ നിന്ന് ബെയ്ജിങ്ങിലേക്ക് MH370 വിമാനം യാത്ര ആരംഭിക്കുന്നത്. ജീവനക്കാരടക്കം 239 പേരുണ്ടായിരുന്ന വിമാനം വഴിമധ്യേ അപ്രത്യക്ഷമായിരുന്നു. വിമാനാപകടങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദുരൂഹമായ അപ്രത്യക്ഷളായാണ് മലേഷ്യൻ വിമാനത്തിന്റെ തിരോധാനം ഇന്നും അവശേഷിക്കുന്നത്. വിമാനം കാണാതായി വൈകാതെ 26 രാജ്യങ്ങൾ സംയുക്തമായി തിരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ 1.12 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഭാഗത്ത് അമേരിക്കൻ സ്ഥാപനമായ ഓഷ്യൻ ഇൻഫിനിറ്റി തിരച്ചിൽ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് ഓസ്ട്രേലിയ, ചൈന, മലേഷ്യ എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായ തിരച്ചിൽ നടന്നു. 200 ദശലക്ഷം ഡോളർ ചിലവിൽ 1.20 ലക്ഷം കിലോമീറ്റർ സമുദ്രഭാഗത്ത് തിരച്ചിൽ നടന്നെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.